പാകിസ്ഥാൻ്റെ ഐറ്റം പിന്നെയും കൊണ്ടുവരുക അല്ലേ? എന്ത് ചെയ്യാനും നമ്മൾ ഇടുമ്പോൾ എല്ലാം നമുക്ക് സെയിലാവുമല്ലേ, പിന്നെ കൊണ്ടുവന്നാൽ എന്താ അല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, കേരളത്തിൽ നിന്ന് മാത്രമല്ലല്ലോ നമുക്ക് പർച്ചേസ് വരുന്നത്, അതിൻ്റെ പുറത്തുനിന്നൊക്കെ നമുക്ക് പർച്ചേസ് വരുന്നത്. അപ്പം ഒരുപാട് പേരും, എനിക്ക് തോന്നുന്നു പുറത്തുനിന്നുള്ളതെന്ന് തോന്നുന്നു കൂടുതൽ പേര് ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും ഒരുപാട് വാട്സപ്പ് ഓർഡറൊക്കെ ഒത്തിരി കിട്ടാറുണ്ട് കേട്ടോ. ചിലർ പറയും വാട്സപ്പിൽ കോൾ എടുക്കുന്നില്ലല്ലോ. നമ്മുടെ മനഃപൂർവ്വം നമ്മൾ ചെയ്യുന്നതല്ല, നിങ്ങളുടെ എല്ലാ കോളും അറ്റൻഡ് ചെയ്യണമെന്നല്ലേ നമുക്ക് ആഗ്രഹം. കാരണം നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്നതല്ലേ നമുക്കും മുന്നോട്ട് പോകാൻ ഒക്കൂ. അതുകൊണ്ട് നമുക്ക് എല്ലാം അറ്റൻഡ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് തരണമെന്നുള്ള ആഗ്രഹമാണ്. അപ്പോൾ ഞങ്ങൾ മനഃപൂർവ്വം ഫോൺ എടുക്കാതിരിക്കുമോ? പക്ഷേ ഓരോരോ കാരണങ്ങളും ഉണ്ട്, നിങ്ങളൊന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പം ഫസ്റ്റ് നമ്മുടെ ഈ ഒറ്റ പീസിൽ 2 കളറുണ്ട് അല്ലേ, ബ്ലാക്കും ഉണ്ട് ഇതിൻ്റെ കൂടെ. അയ്യോ ബ്ലാക്കും നല്ല രസമാണ്, വൈറ്റും അതുപോലെ തന്നെ ക്യൂട്ടാവുന്നത്. നിങ്ങൾ നോക്കിയേ, ഒരു സോഫ്റ്റ് ഓർഗൻസായുടെ ഡിജിറ്റൽ ചെയ്തിട്ടുള്ള ദുപ്പട്ട, അതുപോലെ തന്നെ ദാമനി വരുന്ന നല്ല രസമായിട്ടുള്ള വർക്ക്. ഇനി ഞാൻ ബ്ലാക്ക് കാണിക്കാം. അടുത്ത ബ്ലാക്ക് ആട്ടോ, പക്ഷേ ഡിഫറൻസ് ഉണ്ട്. ബ്ലാക്കിൻ്റെ ദുപ്പട്ട ചിനോണിലാണ് ചെയ്തേക്കുന്നത്. മറ്റേ നമ്മൾ ആദ്യം കാണിച്ചത് ഓർഗൻസയ്ക്കകത്ത സോഫ്റ്റ് ഓർഗൻസ, ഇത് ചിനോണാണ്. നോക്കിയേ, ദർക്കനും പിന്നെ എന്താ പറയുക ഇതിനകത്ത് സ്റ്റോണും ഒക്കെ പോകുന്നുണ്ട്. ഈ നമ്മൾ ഈ പ്രിൻറ്റിനകത്ത് പിന്നെ ഈ ദർക്കൻ ആഡ് ചെയ്യുമ്പോഴും സ്റ്റോൺ ആഡ് ചെയ്യുമ്പോഴും കുറച്ചുകൂടെ എക്സ്ട്രാ പേയ്മെൻറ്റ് പോകുന്നത് കേട്ടോ. അങ്ങനെയാണ് നമ്മളൊരു 10-50 രൂപ ഒക്കെ കൂടുതൽ പോകുന്നത്. അങ്ങനെയാണ് നമുക്ക് റേറ്റിൽ വേരിയേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഭംഗി കൂട്ടാൻ വേണ്ടി നമ്മളായാലും പറയും ചെയ്യുക. അപ്പോൾ ഒരു ഭംഗിയല്ലേ കാണാൻ വേണ്ടി, നമ്മൾ ചുമ്മാതെ അങ്ങ് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലും ഒരു മോഡൽ വേണ്ടേ. അപ്പം ദുപ്പട്ടയും നോക്കി സ്റ്റൈലാണ്. അപ്പോൾ ഇതിൽ രണ്ടിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സൈറ്റിലൂടെ പർച്ചേസ് ചെയ്തു. ഫസ്റ്റ് വൈറ്റ് കാണിച്ചതിൻ്റെ റേറ്റ് എത്രയായിരുന്നു മോളെ? ഒന്ന് നോക്കട്ടെ. ആദ്യം കാണിച്ച വൈറ്റിന് 890 ഉള്ളായിരുന്നു കേട്ടോ. ഞാൻ റേറ്റ് പറയാൻ വിട്ടുപോയി. 890 ആണ്. ഇപ്പോൾ നമ്മുടെ ബ്ലാക്കിന് വന്നിരിക്കുന്നത്. ബ്ലാക്കിൻ്റെ ദുപ്പട്ടയിലൊക്കെ വേരിയേഷൻസ് ഉണ്ട്, ഓരോന്നിനനുസരിച്ച് വ്യത്യാസം വരും. ഇതിൻ്റെ റേറ്റ് 980, 980. രണ്ടായാലും ഓക്കെയാണ്. 1000-നകത്ത് നിർത്തി നല്ലൊരു ഐറ്റം. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ റിലേറ്റീവ്സിനും എല്ലാം ഗിഫ്റ്റ് കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, ഇതെടുത്ത് കൊടുത്തു, അവർക്കും സന്തോഷമാവും, നിങ്ങൾക്കും സന്തോഷമാവും. അവർ ഇട്ടുകൊണ്ട് പോകുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സന്തോഷമാണ്, ഞാൻ എടുത്തോണ്ട് ഐറ്റം ആണല്ലോ ഇട്ടുകൊണ്ട് പോകുന്നത് അല്ലേ. അപ്പോൾ അതിനൊക്കെ പറ്റുന്നൊരു ഐറ്റം മിസ്സാക്കാതെ പർച്ചേസ് ചെയ്ത് അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.